മോനോ വരൂ. മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തോ ഒരു ഗഡ്ബഡുണ്ടെന്നേ. ശരിയാക്കട്ടെ കേട്ടോ. വരൂ, വീഡിയോ ഒക്കെ വരും. ഇത് കിട്ടണില്ലല്ലോ സാധാരണ പോലെ. യൂട്യൂബ് വരണേ. അപ്പൊ മറ്റേതൊക്കെ എവിടെ എനിക്കറിയില്ല എവിടെയാണ്. മോനോ എന്തുട്ടാ മമ്മിയെ, എനിക്കറിയോ മമ്മിയുടെ കമ്പ്യൂട്ടർ. എന്റെ കമ്പ്യൂട്ടർ തന്നെ, പക്ഷെ അതെന്തോ ശരിയാണ്. അപ്പൊ ശരി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കാമോ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്ന് 10ാമത്തെ അധ്യായമാണ് നോക്കാൻ പോകുന്നത്. 9ാമത്തെ അധ്യായത്തില് അല്ലെ, രാജവിദ്യ രാജഗുഹ്യം എന്നുള്ള ധന്യമായിട്ടുള്ള ഒരു അധ്യായമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇപ്പൊ ഇവിടെ വിഭൂതി യോഗം എന്നുള്ള 10ാമത്തെ അധ്യായമാണ് നോക്കുന്നത്. ഭൂതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്നർത്ഥം, അല്ലെങ്കിൽ ഐശ്വര്യത്താൽ പ്രകാശിക്കുന്നത് എന്നും വേണമെങ്കിൽ പറയാം. ഐശ്വര്യം എന്നാല് ഈശ്വരന്റെ ഭാവത്താലെ പ്രകാശിക്കുന്ന ഭൂതി. അത് വിശേഷേണ പറയുമ്പോഴത് വിഭൂതി ആവും. ഭഗവാൻ പറഞ്ഞു അല്ലേ, ഞാനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല അല്ലെ. മത്ത പരതരം നാന്യത് കിഞ്ചിത് അസ്തി ധനഞ്ജയ അല്ലെ, ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. സ്ഥൂലവും സൂക്ഷ്മവുമായിട്ട് എന്തൊക്കെയുണ്ടോ എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോ ഒരു സാധകന് ഏറ്റവും ഉയർന്ന തലത്തിലെത്തിയാൽ മാത്രമേ നന്മ തിന്മകള് എല്ലാം തന്നെ ഭഗവാനാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ ഭഗവാൻ മറ്റൊരു തരത്തില് ഭക്തന്റെ മനസ്സിനെ തന്നിലേക്ക് യോജിപ്പിക്കാൻ ആ യോഗം അല്ലെ, അത് പറഞ്ഞു തരുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിലെ വിശിഷ്ടമായ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ഭഗവാനാണെന്ന് കണ്ട് ആരാധിച്ച്
ആ ഭഗവാനിൽ ലയിപ്പിക്കുന്ന മാർഗം അല്ലെ, വിഭൂതി യോഗം. അനവധി വിഭൂതികളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. സാധിക്കുമെങ്കിൽ എല്ലാറ്റിനെയും ആരാധിക്കുക. തന്റെ വിശേഷപ്പെട്ട വിഭൂതികളെ പറ്റി ചുരുക്കി ഇവിടെ പറയാണ്, ചിലതിനെ പറ്റി മാത്രം. 9-ാം അധ്യായത്തിൽ ഭഗവാനെ കുറിച്ച് അത്യന്തം രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. യോഗശക്തി വിഭൂതികളൊക്കെ കണ്ടു കുറെ. ഇപ്പൊ ജ്ഞാനികൾ ഏതുവിധം ഭഗവാനെ ആരാധിക്കുന്നു, മറ്റു ദേവതകളെ അന്യദേവതമാരെ യജിക്കുന്നവരുടെ ഗതി എന്താണ് അല്ലെ, ഇപ്പൊ ശരിയായ രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ എന്ന് 9:34 മന്മനാ ഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തവൈവം ആത്മാനം മത്പരായണ എന്നുള്ള ഉജ്ജ്വലമായ ശ്ലോകം നമ്മൾ കണ്ടു അല്ലെ. 4 കാര്യങ്ങളെ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അതെല്ലാരും മനസ്സിലാക്കണം. പിന്നെ ഈ അധ്യായത്തില് ചതുശ്ലോകി ഗീത പറയുന്നുണ്ട്. 4 ശ്ലോകങ്ങള്. ശ്ലോകം 8 മുതൽ ശ്ലോകം 11 വരെ 10-ാം അധ്യായത്തില് പറയുന്നത് ചതുശ്ലോകി ഗീതയാണെന്ന്. എന്താ അങ്ങനെ പറയണേന്ന് വെച്ചാല്, ഈ 4 ശ്ലോകങ്ങളില് ഭഗവത്ഗീതയിൽ എന്തൊക്കെ പറയാനുണ്ടോ അതെല്ലാം തന്നെ ഈ 4 ശ്ലോകങ്ങളിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പോ അങ്ങനെ ഈ ഭക്തിയില് ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയാണ് എന്ന് ഈ അധ്യായത്തിലൂടെ നമ്മൾ കാണും. എല്ലാ നേരവും ഭഗവാനെ ഓർക്കാൻ നമുക്ക് സാധിക്കണം അല്ലെ. ഇപ്പൊ സാധാരണ നമുക്ക് ഭൗതിക വസ്തുക്കളെ കുറിച്ചോ കാര്യങ്ങളൊക്കെയാ ചിന്ത വരിക അല്ലെ. ഇപ്പോ ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ചിട്ട് ചിന്തിക്കാനുള്ള പ്രാക്ടീസ് നമുക്ക് ഇല്ല, മുമ്പേ തൊട്ട് കിട്ടിയിട്ടില്ല അല്ലെ. അതുകൊണ്ടാണ് അപ്പോ ഈ അധ്യായത്തിലെ ഭൗതിക വസ്തുക്കളിലെ ഭഗവാന്റെ പ്രാതിനിധ്യം എങ്ങനെ കാണാൻ സാധിക്കും അതൊക്കെ ഇവിടെ പറഞ്ഞു തരും. അങ്ങനെ ഭൗതിക ചിന്തകളെ നമുക്ക് ഭഗവത് ചിന്തകളാക്കിയിട്ട് മാറ്റാൻ സാധിക്കും. ഭഗവാന്റെ പ്രധാനപ്പെട്ട വിഭൂതികളെ പറയുന്നുണ്ട്. ഭഗവാനെ സദാ നമുക്ക് എപ്പോഴും ഓർക്കാൻ സാധിക്കണം അല്ലെ. ഭഗവത് വിഭൂതികൾ നമ്മൾ അറിയും തോറും നമുക്ക് ആനന്ദം കൂടും, ആശ്ചര്യമുണ്ടാവും. ഇപ്പൊ കൃഷ്ണഭക്തനാണ് എന്നതിൽ നമുക്ക് അഭിമാനം തോന്നും. അപ്പോ നമ്മളൊരു കൃഷ്ണഭക്തനാണ് അല്ലെ. നമ്മുടെ ഉള്ളിലും ആ പ്രപഞ്ച സത്യം തന്നെയാണ്. പ്രകൃതി നിയമം അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. പ്രകൃതിയെ ചൂഷണം ചെയ്യരുത് ഒരിക്കലും. ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല നമ്മുടെ ചുറ്റും എന്നുള്ള ആ ശ്രേഷ്ഠ ചിന്തകൾ നമുക്ക് ഉണ്ടാകട്ടെ. ആധ്യാത്മിക പുരോഗതി ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെയും ആരാധിച്ചിട്ട് ഭഗവാനോട് ചേരാം അനന്യ ഭക്തിയാല് അല്ലെ. ഹരേ കൃഷ്ണ. പോകാം നമുക്ക് 10-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. വിഭൂതി യോഗം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. 3 വിഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തെ തിരിച്ചിട്ടുള്ളത്. അപ്പോ എല്ലാറ്റിന്റെയും ഉത്ഭവ സ്ഥാനം എന്ന നിലയില് കൃഷ്ണന്റെ സ്ഥാനമാണ് 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളില്. 8 മുതൽ 11 വരെയുള്ള ശ്ലോകം നമ്മൾ പറഞ്ഞു ചതുശ്ലോകി ഗീത. 12 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങള് അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യത്തെ വിഭാഗത്തില് എന്താണ്, ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് കൃഷ്ണൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ ഭഗവാന്റെ ആ പരമോന്നതമായ സ്റ്റാറ്റസ് ശരിയായിട്ട് ബോധ്യം വരുമ്പോഴ് അല്ലെ എല്ലാ സംശയങ്ങളും നീങ്ങി പാപമുക്തനാവും. എല്ലാ ഗുണങ്ങളും മനോഭാവങ്ങളും മിഥ്യാബോധം, ആത്മനിയന്ത്രണം, അപകീർത്തി എന്നിവയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം കൃഷ്ണൻ സൃഷ്ടിച്ചതാണ്. പ്രപഞ്ചത്തിന്റെ പൂർവികർ പോലും ഭഗവാന്റെ മനസ്സിൽ നിന്നാണ് ജനിച്ചത് അല്ലെ. ബ്രഹ്മാവ് പോലും ഭഗവാന്റെ മാനസപുത്രനാ. കൃഷ്ണന്റെ മഹത്വം അറിയുന്നവർ ഭഗവത് സേവനത്തിൽ മുഴുകുന്നു പിന്നെ ഭഗവാൻ ആൾക്ക് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ആൾക്ക് എന്തേ വേണ്ടൂ, ഭഗവാനെ മാത്രമേ വേണ്ടൂ. വേറെ ഒന്നിനോടും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോ അർജുനൻ ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയാണ്. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച
യത്വേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. പറയാണ്, അപ്പോ നേരത്തെ ഉപദേശിച്ചതിലും കേമപ്പെട്ടത് അല്ലെ. അപ്പോ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ജ്ഞാനമാണ് മേൽക്കുമേലെ ഇങ്ങനെ വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അർജുനന്. പ്രിയ ഭക്തനാണേ, പ്രിയ ശിഷ്യനാണ്. അതിനാല് പറയാണ്, ഈ കൈക്കരുത്തുള്ള അർജുനൻ എന്നാ വിളിച്ചേ, മഹാബാഹോ എന്നാ വിളിക്കണത്. നീ എന്റെ സുഹൃത്താണ്, അതിനാൽ തന്നെ നിനക്ക് നിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഇനിയും ജ്ഞാനം ഉപദേശിച്ചു തരാം. ഇത് നേരത്തെ ഉപദേശിച്ചതിലും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു തരാണ്. അപ്പോ ഭഗവാനാണ് പരമ ഈശ്വരൻ എന്ന് ഭഗവാൻ തന്നെ വേണം നമുക്ക് പറഞ്ഞു തരാൻ അല്ലെ. ഭോക്താരം യജ്ഞ തപസാം എന്നുള്ള ആ ശ്ലോകം, ധന്യമായ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, എല്ലാത്തിൻ്റെയും പ്രൊപ്പറേറ്റർ, എൻജോയർ അല്ലെ, എല്ലാം ഭഗവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇപ്പൊ ഭഗവാൻ പറയുന്നതെല്ലാം അർജുനൻ മനസ്സിലാക്കുന്നുണ്ട് അല്ലെ, വെറുതെ കോട്ടുവായിട്ട് ഇരിക്കല്ല. അപ്പോ അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ആ അറിവ് സമ്പാദിച്ചു കഴിയുമ്പോ എന്താണ്, ഈ വെണ്മയമായിട്ട് കാണുന്ന ഈ ജഗത്ത് പിന്നെ ചിന്മയമായി മാറും, ആനന്ദഭദ്രമായിട്ടുള്ള ആ അനുഭൂതിയിലേക്ക് ഉയരും എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ നമ്മൾ മുമ്പ് പറഞ്ഞൊരു കഥാസന്ദർഭമാണ് അല്ലെ, എല്ലാവർക്കും അറിയണതല്ലേ ഇത്. ഹരേ കൃഷ്ണ. അറിയാം. ഹരേ കൃഷ്ണ. ഭഗവാൻ എന്ന വാക്കിന് പരാശര മുനി നൽകുന്ന നിർവചനം ഇതാണ്: ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞവൻ, ഷഡ് ഐശ്വര്യ സമ്പൂർണൻ. അതാണ് ഭഗവാൻ എന്നുള്ള വാക്കിന്റെ നിർവചനം. പരാശര മുനിയാണ് ഈ നിർവചനം തന്നിട്ടുള്ളത്. അപ്പോ കൃഷ്ണൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ പലർക്കും സാധിച്ചിട്ടില്ല അല്ലെ. ഇവിടെ പറയണം, 2ാമത്തെ ശ്ലോകം നോക്കാം. നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീനാം ച സർവശ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ഇവിടെയുള്ള ദേവന്മാർക്കോ അല്ലെങ്കിൽ മുനീശ്വരന്മാർക്കോ ആർക്കും ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. ഭഗവാന്റെ ഉൽപ്പത്തി എങ്ങനെയാണ്, വിഭൂതികൾ എന്തൊക്കെയാണ്, ഒന്നും അറിയില്ല. ഏത് വിധത്തിലും അവരുടെ ഒക്കെ ഒറിജിനൽ എവിടെയാ, ഭഗവാൻ കൃഷ്ണനാണ്. അതിനാലെ തന്നെ അവർക്ക് ഭഗവാനെ കുറിച്ച് പറയാൻ സാധിക്കില്ല അല്ലെ. ഭഗവാനാണ് ആദിമനായിട്ടുള്ളത്. ഇപ്പോ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ദേവന്മാർക്കൊക്കെ ദൈവികത ഉണ്ടെങ്കിലും അനേക വർഷത്തെ തപസ് ചെയ്ത മുനിമാർക്ക് കഴിവുകൾ ഉണ്ടെങ്കിലും പോലും ഭഗവാനെ അറിയണില്ല എന്നുള്ളതാണ്. അപ്പൊ എല്ലാം പരമാത്മാവായിട്ട് ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവസ്ഥാനം എന്നറിയണം. പരമാത്മാവിനെ അതിൻ്റെ പൂർണ്ണതയിൽ അറിയാൻ ആർക്കും സാധിക്കുന്നില്ല. ബ്രഹ്മത്തിന്റെ ചെറിയ ഒരു അംശം ആണ് നമ്മളും അല്ലെ, ആ പരമാത്മാവിന്റെ തന്നെ അംശമായിട്ടുള്ള നമ്മൾ. ഇപ്പൊ സമുദ്രവും അതിലെ ഒരു കുമിളയും പോലെയാ. കുമിളയ്ക്ക് സമുദ്രത്തെ ഉൾക്കൊള്ളാനാവില്ല. അത് കുമിള പോലെയുള്ള ജീവജാലങ്ങൾക്കൊന്നും ബ്രഹ്മത്തെ അറിയാനും സാധിക്കണില്ല. എന്നാൽ എങ്ങനെ അറിയാൻ പറ്റും? നിരന്തര സാധന കൊണ്ട് അത് സാധ്യമാവും എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ നമ്മള് ഇവിടെ കേരളത്തിന് പുറത്തൊക്കെ പോകുമ്പോൾ അല്ലെ, നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാല് അവിടെ മലയാളികളൊക്കെ കുറവാ അല്ലെ. എല്ലാവരും ഹിന്ദിയൊക്കെ സംസാരിക്കും. അപ്പൊ ഇടയിൽ ഒരു മലയാളിയെ കണ്ടാൽ നമുക്ക് സന്തോഷമായി, കുറെ സംസാരിക്കാം അല്ലെ. അപ്പൊ ഒറിജിൻ സെയിം ആണ് അല്ലെ. അപ്പോ ഭഗവാനിൽ നിന്നാ നമ്മളൊക്കെ ഒറിജിനേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാനും നമ്മളും സെയിം ആണ് അല്ലെ, ഒറിജിൻ ഒന്നാ. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് അല്ലെ ഇഷ്ടപ്പെടാതിരിക്കുക? ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ബ്രഹ്മത്തെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുക, ആ ശ്രവണം, അങ്ങനെ എന്നിട്ട് മനനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഭഗവാനില് ആകർഷണം ഉണ്ടാവുക. ഇത് നമ്മൾ പറഞ്ഞ സന്ദർഭം തന്നെയാണ്. ദേവകി ഭഗവാൻ ഗർഭസ്ഥനായിട്ട് ഇരിക്കുകയാണ്. ആ വേളയിൽ എല്ലാ ദേവന്മാരും അവിടെ വന്ന് ഭഗവാന്റെ അവതാരം ദർശിക്കാൻ വന്നിരിക്കുകയാണ്. കൃഷ്ണനെ തൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ മനസ്സിലാക്കാൻ പലർക്കും കഴിവില്ല.
അതിനാൽ അവിടുത്തെ അഹൈതുകമായ കാരുണ്യത്താൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി അവതരിക്കുന്നു. അപ്പം ഭഗവാനെ കുറിച്ച് അറിയാൻ എന്തേ വഴിയുള്ളൂ? ഭഗവാൻ തന്നെ വന്ന് പറഞ്ഞു തരണം. അപ്പോ ഭഗവാന്റെ അസാധാരണ പ്രവൃത്തികൾ കണ്ടിട്ട് ഭൗതിക ശക്തിയുടെ മാലിന്യം ബാധിച്ച ഈ ഊഹാപോഹ പടുക്കൾ അവ്യക്തിഗത ബ്രഹ്മമാണ് പരമോന്നതമെന്ന് ചിന്തിക്കുന്നു. ഇംപേഴ്സണലിസ്റ്റ് ഉണ്ട് അല്ലെ, അവ്യക്തിഗതവാദികൾ എന്ന് പറയും. അവര് പറയും ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ ഒരു പ്രകാശമാണ്, അങ്ങനെയൊക്കെ പറയും. എന്നിട്ട് അവര് ബ്രഹ്മജ്യോതിസിലാണ് അവര് ആരാധന നടത്തുക, ചെന്ന് ചേരുന്നത്. ഇപ്പോ നമ്മൾ അങ്ങനെയല്ല അല്ലെ, വൈഷ്ണവരെങ്ങനെയാണ്? ഭഗവാന് രൂപമുണ്ട് അല്ലെ, ആ ദ്വിഭുജ ശ്യാമ സുന്ദര രൂപം ആണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോ അത് എന്താ ഇവിടെ പറയണേ? ഭഗവാന്റെ കാരുണ്യത്താലെ മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ചും അറിയാൻ പറ്റുള്ളൂ അല്ലെ. ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി, നമ്മളോടുള്ള ആ കാരുണ്യം കൊണ്ടാണ് ഇവിടെ വന്ന് അവതരിക്കണത്, ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞാലേ നമ്മള് ഭഗവാനെ പ്രാപിക്കണം നമുക്ക് എന്ന് ആഗ്രഹം ഉണ്ടാവുള്ളൂ അല്ലെ, അപ്പോഴേ നമുക്ക് ശ്രേയസ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക എങ്ങനെ ചെയ്തുകൊണ്ട് പോകേണ്ടി വരും. സാധന ചെയ്ത് ബ്രഹ്മത്തെ അറിയേണ്ടതുണ്ടോ എന്നതിനുത്തരാണ് മൂന്നാമത്തെ ശ്ലോകം. യോ മാമജമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാവുന്നു. ആരാ പാപമുക്തനാവണത്? ഭഗവാൻ ജനനമില്ലാത്തവനാണ്, തുടക്കമില്ലാത്തവനാണ്, സർവലോകേശ്വരനാണ് എന്ന് ബോധ്യമുള്ള ആള്, എന്നറിയുന്ന ആള് ആണ് എല്ലാ സംശയങ്ങളും വ്യാമോഹമൊക്കെ തീർന്ന് പാപമുക്തനാവുന്നത് എന്ന് പറയാണ്. അപ്പൊ മനുഷ്യന് സുഖമാണ് വേണ്ടത് അല്ലെ, അതിനായിട്ടാണ് ഈ ഓടി നടക്കണ എല്ലാവരും. എന്നാൽ ശാശ്വത സുഖം എവിടെ? ഈ ഭൗതികതയിൽ കിട്ടാൻ പോണുണ്ടോ? ഇപ്പൊ ഭഗവാൻ ഞാനല്ലാത്തതിനെ ആണ് ആശ്രയിച്ച് ജീവിക്കണേ ഞാൻ ഇപ്പോ. അപ്പോഴാണ് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവണേ അല്ലെ. ഞാൻ ആത്മാവാണ് എന്നറിഞ്ഞിട്ട് അല്ലെ, ഞാൻ ആരാണ് അതറിയണം, അപ്പോഴാണ് സുഖം ഉണ്ടാവുക നമ്മൾക്ക്. ഇപ്പോ മായയാലെ നമ്മൾ പലതും മോഹിച്ചു പോവാണ്. അതിനെയൊക്കെ മാറ്റേണ്ടതുണ്ട് നമ്മള്. അപ്പോ അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ എന്താ ലാഭം? എനിക്ക് എന്നെ ലഭിക്കും അല്ലെ, ഞാൻ എന്നത് ഒരിക്കലും നശിക്കാത്തത് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെയുള്ള ആളാണ് വിവേകി അല്ലെ. ഞാൻ ആത്മാവാണ്, ഭഗവത് അംശമാണ്, അതിനൊരിക്കലും നാശമില്ല എന്നറിയാൻ സാധിക്കും വിവേകികൾക്ക്. 7-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ എന്ന്. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവർ സാമാന്യരല്ല. അപ്പോ ഈ അവിടെ എന്താ പറയണേ, സഹസ്രേഷു ആയിരക്കണക്കിന് ആളുകളില് കുറച്ചു പേര് മാത്രമാണ് ഭഗവാനെ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ ഉള്ളവരിൽ തന്നെ വിരലിൽ എണ്ണാവുന്ന പേര് മാത്രമാണ് വിജയം കൈവരിക്കുന്നുള്ളൂ അല്ലെ. ഇപ്പോ ആത്മീയത അത് എല്ലാവർക്കും ഗ്രഹിക്കാൻ സാധ്യമാവണില്ല. പഠിക്കാൻ ഉത്സാഹിച്ച് വരുന്നത് കോടിക്കണക്കിന് ആളുകൾ ഉള്ളതില് 100 പേര് മാത്രം, അങ്ങനെ ആ ഒരു റേഷ്യോയിൽ മാത്രമാണ് പഠിക്കാൻ വേണ്ടി വരിക. ആത്മീയത അറിയണം എന്ന് വിചാരിച്ചു വരുന്നവര്, ആ വരുന്നവര് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാണ്ട് കുറച്ച് കഴിയുമ്പോൾ വിട്ടുപോകുന്ന അവസ്ഥയാണ്. അവർക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോ അവരുടെ ഈ മനസ്സിൽ മുഴുവൻ അനേക കോടി ജന്മങ്ങളിലായിട്ട് ആർജിച്ചു വെച്ചിട്ടുള്ള മാലിന്യങ്ങളാ, കൽമഷങ്ങളാ. അതുകൊണ്ട് അവർക്ക് ഈ ആത്മീയത ഗ്രഹിക്കാൻ കഴിയുന്നില്ല. അതാണ്. അപ്പോ അത് ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിലും അതിനും ഭഗവത് കൃപ തന്നെ വേണം. എല്ലാം ഭഗവാനാണ് എന്ന് കാണിച്ചു തരാണ്. ഇവിടെ എല്ലാം പരമാത്മാവിന്റെ രൂപങ്ങൾ മാത്രമാണ്. അതാണ് 4-5 ശ്ലോകങ്ങൾ പറയുന്നത്. ബുദ്ധിജ്ഞാനം അസമ്മോഹ ക്ഷമ സത്യം ദമശമ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ച അഹിംസ സമതാ തുഷ്ടിസ്തപോ ദാനം യശോ യശ ഭവന്തി ഭാവാ ഭൂതാനാം മത്ത ഏവ പൃഥഗ്വിധ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമം, പിന്നെന്താ മനസംയമനം, ഉത്സുക ദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ,
തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പൊ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന ഗുണങ്ങള് അതാ നമ്മൾ വളർത്തിയെടുക്കേണ്ടത്, അല്ലേ? ഇപ്പൊ നല്ലതും ചീത്തതും എല്ലാം ഭഗവാനാണ് എന്ന് ഇതിലൂടെ കാണിച്ചു തരികയാണ്. അപ്പോ അഹിംസ, അല്ലെങ്കിൽ ഭയം, അല്ലെങ്കിൽ സുഖം, ദുഃഖം എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. പരമപുരുഷന്റെ ഭക്തിയുത സേവനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരാളിൽ ഭഗവത് നിശ്ചയത്താൽ എല്ലാ സദ്ഗുണങ്ങളും സംജാതമാകും. അപ്പോ ഭഗവാനെ സേവനം ചെയ്യാനുള്ള മനസ്ഥിതി ഉണ്ടായി അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളില് എല്ലാ സദ്ഗുണങ്ങളും വന്നു ചേരും, സംജാതമാവും. എന്നാലോ മറിച്ച് തിരിച്ചു പറയുകയാണെങ്കിൽ എന്തുണ്ട്? എല്ലാ സദ്ഗുണങ്ങളും ഉള്ള ഒരാള് ഭഗവാനെ അറിയുമല്ലേ, സാത്വിക സ്വഭാവമുള്ള ആള്, ആ ആള് തീർച്ചയായിട്ടും സത്പ്രവൃത്തികളെ ചെയ്യുള്ളൂ, ഭഗവാന് ഹിതകരമായ കാര്യങ്ങൾ ചെയ്യാനേ ശ്രമിക്കുള്ളൂ. അങ്ങനെ അല്ലേ? അപ്പൊ ഭഗവത്ഗീത നിരന്തരം അധ്യയനം ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാ നിർദ്ദേശങ്ങള് ഭഗവാൻ നൽകുന്ന സന്ദേശങ്ങളൊക്കെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. ഇനിയും ഭഗവാൻ പറഞ്ഞു തരാണ്. ആത്മീയതയിലേക്ക് അടുപ്പിക്കാനുള്ള തത്വങ്ങള് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക്. ദൈവിക ഗുണങ്ങൾ വളർത്തണം എന്ന് പറഞ്ഞു. ബ്രഹ്മാവ് മുതല് എല്ലാവരും ഭഗവാനിൽ നിന്നുണ്ടായവര് തന്നെയാണ്. മഹർഷയ സപ്ത പൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവ മാനസാ ജാത യേഷാം ലോകൈമാ പ്രജ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമൂഹത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ ആരൊക്കെയാണ് ഈ സപ്തർഷികള്? നമുക്കറിയാം അല്ലെ. അതുപോലെ 4 കുമാരന്മാര്, മഹർഷിമാര്, പിന്നെ പൂർവികരായ മനുക്കള്, അവരൊക്കെയും ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച മാനസപുത്രന്മാരാണ്. ഇപ്പൊ അനേകം ഗ്രഹങ്ങളിലായിട്ട് കാണുന്ന ജീവജാലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയും ഈ പറഞ്ഞ ആളുകളുടെ പിന്തുടർച്ചക്കാര് മാത്രാണ് എന്നാ പറയണത്. അപ്പോ ഇവിടെ എന്താ പറയണേ? എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാൻ കൃഷ്ണനാണ് എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ പ്രപിതാമഹനാണ്, മുത്തശ്ശന്റെയും അച്ഛൻ, അല്ലെ? പിതാമഹൻ എന്ന് പറഞ്ഞാൽ മുത്തച്ഛൻ, അത് നമ്മുടെ ബ്രഹ്മാവാണ്, നമ്മുടെ പിതാവ്, അല്ലെ? പിതാമഹൻ, പിതാവല്ല, പിതാമഹൻ, മുത്തച്ഛൻ. അപ്പൊ പ്രപിതാമഹനോ, മുത്തശ്ശന്റെ അച്ഛൻ, അത് ഭഗവാൻ കൃഷ്ണനാ ആവുക. അപ്പൊ ജീവാത്മാക്കളുടെ 25 പൂർവ്വ പിതാക്കളെയാണ് ഇവിടെ പറയണത്. ആരൊക്കെയാണ്? 4 കുമാരന്മാര് ആദ്യം, പിന്നെ സപ്തർഷികള്, പിന്നെ 14 മനുക്കള്. അവരുടെയൊക്കെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 4 കുമാരന്മാര് നമുക്കറിയാം അല്ലെ? സനകൻ, സനന്ദൻ, സനാതനൻ, സനത് കുമാരൻ. സപ്ത ഋഷികള് കശ്യപ, അത്രി, വസിഷ്ഠ, വിശ്വാമിത്ര, ഗൗതമ, ജമദഗ്നി, ഭരദ്വാജ്. 14 മനുക്കളുണ്ട്. ആരൊക്കെയാ? സ്വയംഭുവ, സ്വാരോജിഷ, ഉത്തമ, താമസ, രൈവത, ചാക്ഷുഷ, വൈവസ്വത, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി. അങ്ങനെ അപ്പൊ 14 7 21 4 25 പൂർവ്വ പിതാക്കള്. ഇവരുടെ പരമ്പരയാണ് ഇന്ന് കാണുന്ന എല്ലാ ജീവജാലങ്ങളും എല്ലാ ലോകങ്ങളിലുമുള്ളത് എന്ന് പറയാണ്. അപ്പൊ പരമാത്മാവിന്റെ പരമ്പരയാണ് അല്ലെ ഇവിടെ കാണുന്ന എല്ലാ പേരും. ഇപ്പൊ പലരും പറയും ഗോഡ് ഈസ് ഗ്രേറ്റ് എന്ന് പറയൂ അല്ലെ? എത്ര ഗ്രേറ്റ് ആണ് അറിഞ്ഞൂടാ അതൊന്നും. അജ്ഞതയാണ് അല്ലെ ഈ ആത്മീയതയുടെ കാര്യം പറഞ്ഞാല്. ഇപ്പൊ ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു സന്യാസി ഉണ്ട്, പ്രവചനത്തിനൊക്കെ പോകും. അപ്പൊ ആ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് ആഗ്രഹം, ആ പണ്ഡിതൻ വന്നിട്ട് നമുക്കും കുറച്ച് പ്രവചനം തന്നാല് നമുക്ക് കുറച്ച് നല്ലതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആള് വളരെ ഡിമാൻഡുള്ള ആളാ. വിളിച്ചാൽ അങ്ങനെ പെട്ടെന്നൊന്നും വരില്ല. അങ്ങനെ കുറെ കാത്തിരുന്ന് ഒരു ദിവസം വരാന്ന് സമ്മതിച്ചു. അങ്ങനെ പന്തലൊക്കെ കെട്ടി വലിയ സജ്ജീകരണമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അദ്ദേഹം വന്നിട്ട് എല്ലാ പേരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ആകാംക്ഷയോട് കൂടിയിട്ട്, എന്താണ് പ്രവചനം നമുക്ക് ഗുണകരമായിട്ട് നൽകണേ. അപ്പൊ ആദ്യം തന്നെ ചോദിച്ചു, ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കൊക്കെ ഭഗവാനിൽ വിശ്വാസമുണ്ട് എന്ന് ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. എന്താ പറയണ്ടേ അറിയണില്ല. അപ്പോൾ സന്യാസി പറഞ്ഞു, ഇവിടെ ആർക്കും ഈശ്വര വിശ്വാസം ഇല്ല, അങ്ങനെയുള്ളവരോട് ഞാൻ പിന്നെ പ്രവചനം നടത്തി കാര്യമില്ല. തിരിച്ചുപോയി. എല്ലാവർക്കും വിഷമായി.
എത്ര ദിവസം കാത്തിരുന്നിട്ടല്ലേ വന്നത്. അങ്ങനെ രണ്ടാമതും സംഘാടകരൊക്കെ ചെന്ന് കാലു പിടിച്ച് കുറെ കഴിഞ്ഞ് ഒരു നാള് വന്നു രണ്ടാമതും വന്നു. അപ്പൊ പറഞ്ഞിണ്ടായിരുന്നു മുമ്പേ തന്നെ, അതെ എല്ലാവരും പറഞ്ഞോളോ, എല്ലാവർക്കും ഭഗവാനിൽ വിശ്വാസം ഉണ്ട് എന്ന് വേണം പറയാൻ വന്ന് ചോദിക്കുമ്പോ എന്ന് പറഞ്ഞു. ശരി പറഞ്ഞു. അങ്ങനെ എന്നിട്ട് എല്ലാവരോടും ആദ്യം തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചത്, വിശ്വാസം ഉണ്ടോ ഭഗവാനില്? അപ്പൊ എല്ലാവരും പറഞ്ഞു ഉണ്ട് ഉണ്ട്, ഞങ്ങൾക്കൊക്കെ ഉണ്ട്. എല്ലാരും കൈപൊക്കി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഓ നിങ്ങളൊക്കെ ഇത്രയും ദിവസം കൊണ്ട് തന്നെ എല്ലാവരും ഈശ്വരവിശ്വാസികളായി മാറിയല്ലോ. ഇനിയിപ്പൊ എന്റെ ആവശ്യമില്ല, ഞാൻ ഇനി പ്രവചനം നടത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചുപോയി. എന്താ ചെയ്യ, വീണ്ടും വിഷമായി. അങ്ങനെ കുറെ 5-6 മാസം കഴിഞ്ഞു. പിന്നെയും ഒരിക്കൽ കൂടി ഒന്ന് അങ്ങ് വരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പൊ ഇവരോട് എല്ലാവരും ആൾക്കാരോട് ശട്ടം കെട്ടി, നിങ്ങൾ പകുതി പേര് വിശ്വാസം ഉണ്ടെന്നും പകുതി വിശ്വാസം ഇല്ല എന്നും പറയണം. ഓ ശരി. അങ്ങനെ ചോദ്യം ഇതന്നെ, ഫസ്റ്റ് ചോദ്യം. അപ്പോ പകുതി പേര് കൈ പൊന്തിച്ചു, പകുതി പേര് കൈ പൊക്കിയില്ല. അപ്പൊ സന്യാസി പറഞ്ഞു, ഓ നിങ്ങളിൽ പകുതി പേർക്കൊക്കെ ഭഗവാനിൽ വിശ്വാസമുണ്ട്, എല്ലാം അറിയാം. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, നിങ്ങള് അറിയാവുന്നവരെ അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചുപോയി. അപ്പൊ ഇതിന്ന് എന്താ മനസ്സിലാവണെന്ന് വെച്ചാല്, ആത്മീയതയെ കുറിച്ചിട്ട് ആർക്കും ഒന്നും അറിയില്ല പറയാൻ, അല്ലെ? അജ്ഞത മാത്രം. ഗോഡ് ഈസ് ഗ്രേറ്റ് എന്ന് പറയും. എങ്ങനെ ഗ്രേറ്റ്, എന്തുകൊണ്ട് ഗ്രേറ്റ്, അത് പറയാൻ അറിയണില്ല, അല്ലെ? അതാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചത്. ഹരികൃഷ്ണ. പരമാത്മാവിൽ നിന്ന് വന്നവയെ പറ്റി പറഞ്ഞു. എന്നാൽ ഓരോന്നിലും പരമാത്മാവിനെ കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്? അതിവിടെ 7ാമത്തെ ശ്ലോകം. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വത സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഇപ്പൊ എന്താണ് ഇവിടെ പറയണേ? ഭഗവാന്റെ ആ വിഭൂതികള്, യോഗ ഐശ്വര്യങ്ങള് ഒക്കെ ശരിയായിട്ട് ബോധ്യപ്പെട്ടാൽ പിന്നെ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഭക്തൻ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിൽ മുഴുകും. അതിനൊരു സംശയവും ഇല്ല എന്ന് പറയാണ്. ഇപ്പൊ വേറൊന്നും അയാൾക്ക് പിന്നെ ആവശ്യമില്ല, അല്ലെ? ഭഗവാനെ മാത്രം മതിയാവും. അപ്പൊ നമ്മൾ ചതുശ്ലോകി ഗീതയിലേക്കാണ് പോകുന്നത്. 8ാമത്തെ ശ്ലോകം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിത. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഇപ്പൊ 1ാമത്തെ ചതുശ്ലോകി ഗീതയാണ്. അതിലെന്താ പറയണത്? ഭൗതികം ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും എല്ലാം ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്നവര്, അങ്ങനെയുള്ള ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഭഗവത്ഗീതയിലൂടെ പറയാൻ ഉദ്ദേശിച്ചതൊക്കെ ഈ 4 ശ്ലോകത്തിൽ 8, 8, 11 പറയുന്നുണ്ട്. ഇവിടെ എല്ലാം പരമാത്മാവാണ് എന്ന ഭാവന ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതാ പറയണത്. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അങ്ങനെ അറിയണ ബുദ്ധിമാന്മാര് ഭഗവത് സേവന നിരതരാവും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഭക്തൻ ഭഗവാനെ കുറിച്ച് മാത്രമാണ്, അല്ലെ, സംഭാഷണം ഉണ്ടാവുക. അതിനാണ് ആഗ്രഹം ഉണ്ടാവുള്ളൂ. മനസ്സിൽ ഭഗവാൻ മാത്രാണ്. സമർപ്പിത ജീവിതമായിരിക്കും. ഭഗവാനെ സേവിക്കുന്നവർക്കോ ഭഗവാൻ കാരുണ്യം ചൊരിയും, അല്ലേ? എപ്പോഴും കാരുണ്യം ഉണ്ടാവും ഭഗവാന്റെ. അപ്പൊ നമ്മൾ പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കണം. ഒരു നാള് ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ കാരുണ്യത്താൽ നമുക്ക് ലക്ഷ്യപ്രാപ്തിയിൽ എത്താൻ പറ്റും. ഇപ്പൊ കലിയുഗത്തിലുണ്ടല്ലോ, ഭഗവത് സേവനം ആത്മാർത്ഥമായി ചിന്തിച്ചാൽ പോലും പുണ്യമുണ്ട് എന്നാ പറയണേ. ഹരേ കൃഷ്ണ. സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമപുരുഷനായ നാരായണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മാവില്ല, ശിവനില്ല, അഗ്നിയോ ചന്ദ്രനോ ആകാശമോ ഭൂമിയോ നക്ഷത്രങ്ങളോ സൂര്യനോ അന്നില്ല. ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ശിവന്റെ ഉൽപ്പത്തി എന്ന് നാരായണ ഉപനിഷത്തിലും പറഞ്ഞിട്ടുണ്ട് എന്ന്. ആദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലെ? സൃഷ്ടിയുടെ ആരംഭത്തില് ഭഗവാൻ ഒരാള്, നാരായണനായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ. വേറെ ബ്രഹ്മാവ്, വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ ആരുമേ ഇല്ല. ബ്രഹ്മാവ് പിന്നെ അല്ല, ശിവൻ ഭഗവാന്റെ
നെറ്റിയിൽ നിന്ന് ഉണ്ടായതാണ്. എല്ലാം പിന്നെ ഭഗവാനിൽ നിന്ന് മാനസപുത്രരായിട്ട് ഉണ്ടായവരാണ് അല്ലെ. അവരുടെ വംശപരമ്പരയാണ് ഇന്നിപ്പോ കാണുന്ന എല്ലാവരും. ഇപ്പൊ ഗുജറാത്തില് ഒരു ഭക്തനായിട്ടുള്ള നരസിംഹ മേത്ത ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ എപ്പോഴും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന ഒരു ഗൃഹസ്ഥനായിരുന്നു ഭക്തൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ധർമ്മപത്നി പറഞ്ഞു, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ, നമ്മളുടെ മകള് പ്രായമായി, വിവാഹപ്രായമൊക്കെ ആയി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എല്ലാം ഭഗവാന്റെ ഇച്ഛ എന്ന് പറഞ്ഞിട്ട് നടക്കും. അങ്ങനെ ഒരു നാള് നല്ലൊരു ബന്ധുതയൊക്കെ വന്നു, കല്യാണമൊക്കെ പെട്ടെന്ന് ഉറപ്പിച്ചു. അപ്പൊ ഒരാഴ്ചയൊക്കെ ഉള്ളൂ വിവാഹത്തിന് സമയം. അങ്ങനെ ഇരിക്കും പത്നി പറഞ്ഞു, എന്താ ഇങ്ങനെ നാമം ജപിച്ച് നടന്നാ മതിയോ, നമ്മുടെ മകളുടെ കല്യാണമല്ലേ തീരുമാനിച്ചത്, അതിന് നമ്മുടെ അടുത്താണെങ്കിലോ പണോ സ്വർണ്ണോ ഒന്നും ഇല്ല, ഇനി എവിടുന്നാണ് അതൊക്കെ കിട്ടുക എന്ന് പറയാണ്. അപ്പൊ അദ്ദേഹത്തിനാണെങ്കിൽ ആരുടെ അടുത്തും ചോദിക്കാൻ ആഗ്രഹമില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തൊരു ഗ്രാമത്തിൽ പോയിട്ട് എന്തെങ്കിലും അവിടെ ആരോടെങ്കിലും ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുകയാണ്. അവിടെ എത്തുമ്പോ എന്താ, അവിടെ ഉണ്ട് ഭാഗവത സപ്താഹം നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെയാ കാണണത്. അത് കണ്ടപ്പോ പിന്നെ വേറൊരു ചിന്തയില്ല മൂപ്പർക്ക്. അവിടെ ചെന്നിരുന്നു. അങ്ങനെ 7 ദിവസം പോയത് അറിഞ്ഞില്ല. ഭഗവത് കഥകളൊക്കെ കേട്ട് പാരായണത്തിലൊക്കെ പങ്കെടുത്ത് അങ്ങനെ അദ്ദേഹം സമയം ചെലവഴിച്ചു. അങ്ങനെ 7 ദിവസം പാരായണം കഴിഞ്ഞു, ഭാഗവത സപ്താഹം കഴിഞ്ഞു. അദ്ദേഹം ദക്ഷിണയൊക്കെ കൊടുത്ത് നമസ്കരിച്ച് കാൽക്കൽ വീണ് പോരാൻ നിൽക്കുക. അപ്പൊ അടുത്ത് കണ്ട ഒരാളോട് ചോദിച്ചു, ഇന്ന് എത്രയാ തീയതി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇന്ന് 10-ാം തീയതിയാ എന്ന് പറഞ്ഞു. അപ്പൊ 8-ാം തീയതി ആയിരുന്നു അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരുന്നതേ. അതറിഞ്ഞപ്പോ അദ്ദേഹത്തിന് വളരെ സങ്കടമായി. ഞാൻ ഇത്രയും ഒരു കർത്തവ്യ ബോധമില്ലാത്ത, ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത പിതാവായി പോയില്ലേ ഞാൻ, എന്ത് കഷ്ടമാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് തലയും താഴ്ത്തി ഇങ്ങനെ നടക്കുകയാണ് വീട്ടിലേക്ക്. ഇപ്പൊ വീട്ടിന്റെ അടുത്ത് എത്താറായപ്പോ കുറെ പേര് കാണണം, പരിചയക്കാരൊക്കെ പറഞ്ഞു, എന്നാലും നരസിംഹമേത്ത, നിങ്ങളുടെ മകളുടെ വിവാഹമൊക്കെ ഗംഭീരായില്ലോ, ഇത്രയും ഗംഭീരായില്ലോ, നന്നായി. അപ്പൊ അദ്ദേഹം വിചാരിക്കുകയാണ്, എല്ലാവരും എന്നെ പരിഹസിക്കുകയാണ്, ഇത്രയും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പിതാവല്ലേ ഞാൻ, അപ്പൊ എല്ലാവരും എന്നെ പരിഹസിക്കും, ഞാനിതൊക്കെ അർഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ തല താഴ്ത്തി നടന്ന് വീട്ടിലെത്താറായി. വീട്ടിലെത്തുമ്പോ പത്നി വന്നിട്ട് പറയും, അങ്ങ് എന്താ ഇത്ര വൈകിയത്, എന്നാലും അങ്ങ് പറഞ്ഞയച്ച 2 പേര് വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ സ്വർണവും പണവും എല്ലാം കൊണ്ടുവന്ന് അവര് തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി നടത്തി, അങ്ങയുടെ ഒരു കുറവേ ഉണ്ടായുള്ളൂ, എന്തു പറ്റി, അങ്ങ് എന്താ വരാൻ വൈകിയത് എന്നാ ചോദിക്കാണ്. അപ്പോ ഭഗവാനെ ചിന്തിച്ചാല് ഭഗവാൻ നമ്മുടെ ചിന്ത ഇല്ലാതാക്കും എന്നുള്ളതാണ്. അപ്പോ ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാനും കഴിയുള്ളൂ അല്ലെ. അപ്പൊ എല്ലാത്തിനും ഭഗവാനെ ചിന്തിക്കാനും ഭഗവാൻ തന്നെ വേണം നമുക്ക് തോന്നിപ്പിക്കാന്. ഹരേ കൃഷ്ണ. 9-ാമത്തെ ശ്ലോകം. സർവത്ര ഭഗവാനെ കാണാൻ സാധിച്ച ഭക്തന്റെ മനോനിലയാണ് ഇവിടെ പറയുന്നത്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തഷ്ടമാം നിത്യം ദുഷ്യന്തി ചരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. പറയാണ്, ഭഗവത് ഭക്തരുടെ ചിന്ത എപ്പോഴും എവിടെയാ ഉണ്ടാവുക, ഭഗവാനില്. അവരുടെ ജീവിതം തികച്ചും ഭഗവാന് സേവനമായിട്ട് സമർപ്പിതമായിട്ടുണ്ടാവും. ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളിലാണ് അവർക്ക് താല്പര്യം. അങ്ങനെ അവര് പരസ്പരം ബോധദീപ്തരാവും. ഒരാൾക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റേയാൾക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റേയാൾക്ക് അറിയുന്നത് അങ്ങനെ അങ്ങനെ ബോധദീപ്തരാവുക വഴി അവര് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കും. ഇവിടെ കാണാല്ലേ ഇസ്കോണിലെ ഡിവോട്ടീസിനെ വളരെ സന്തോഷത്തിലാ അവര്. ഇപ്പൊ ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം എന്ന് പറയുന്നത് ഒരു വിത്താണ്, ഭക്തി ലതാ ബീജം എന്നാ പറയാ. അപ്പൊ അത് ഇങ്ങനെ ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞാല്, ആ വിത്ത് ഭക്തി ലതയുടെ വിത്ത് ഇട്ട് കഴിഞ്ഞാല്
ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാല് ആ വിത്ത് മുളച്ചു വരും. ഇപ്പൊ ഒരു വിത്തിന് ജലസേചനം വേണം അല്ലെ, മുളയ്ക്കാനും പരിപോഷിപ്പിക്കാനും ഒക്കെ ആയിട്ട്. അപ്പൊ ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്ന പോലെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അപ്പൊ ഈ ചെടിക്ക് പതിവായിട്ട് എന്താ ഈ പരിപോഷണം കൊടുത്ത് വളർത്തണത്? നാമജപം അല്ലെ, കീർത്തനം, ഭഗവത് ശ്രവണം അല്ലെ, ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, ഭക്തി സേവനം ചെയ്യുക, അതൊക്കെയാണ് ഇതിനെ വെള്ളായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഈ ഭക്തിലതയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. അങ്ങനെ ഈ ഭൗതിക ലോകത്തിന് 7 കവറിങ്ങുകൾ ഉണ്ട് അല്ലെ. ആ ഔട്ടർ കവറിംഗ് ഒക്കെ തുളച്ച് അത് ആത്മീയ ആകാശത്തിലേക്ക് പോകും. ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്നു പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. ആ ചെടി ബ്രഹ്മജ്യോതിസോളം എത്തിയാൽ അവിടെ നിൽക്കല്ല, പിന്നെയും വളരണം അല്ലെ. കുറെ വൈകുണ്ഠ ലോകങ്ങളൊക്കെ പിന്നിട്ട് ഏറ്റവും മുകളില് ഏറ്റവും ദൂരെയാണ് ഗോലോക വൃന്ദാവനം എന്നുള്ള കൃഷ്ണധാമം. അവിടത്തോളം ഉയരും. അവസാനം അത് കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ആ ഭക്തി ലത വളർന്ന് ഭഗവാന്റെ പാദം മുട്ടണം അല്ലേ. അതാ ഇവിടെ പറയണേ. ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുന്നത് ബുദ്ധി കൊണ്ടുള്ള സമർപ്പണമാണ് എന്ന് പറയാണ്. അന്ധക്കരണ വൃത്തികളെല്ലാം ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുക. ഞാൻ അനുഭവിക്കുന്നതെല്ലാം ഭഗവാന്റേത് എന്നറിഞ്ഞാല് ജ്ഞാനസമർപ്പണമാണത്. സദാ ഭഗവാനെ സ്മരിച്ച് അതിൽ രമിക്കുക, അതാണ് ഭക്തന്റെ കടമ. ഭഗവാൻ ഭക്തന് നൽകുന്ന അനുഗ്രഹത്തെ പറ്റി പറയാണ് 10ാമത്തെ ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പോ എങ്ങനെ വേണം ഭഗവാനെ? പ്രേമഭക്തിയോടെ, പ്രേമഭക്തിയോടെ സദാ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ കൊടുക്കുകയാണ് ചെയ്യണേ. പിന്നെ അപ്പോ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുകയാണ് ഇവിടെ അല്ലെ സേവനം ചെയ്യണ ഗോപികമാര്. അവര് ഒന്നും പഠിച്ചിട്ടല്ല അല്ലെ, വേദങ്ങളോ ഒന്നും അവർക്ക് അറിഞ്ഞൂടാ. അവരെന്ത് ചെയ്യും? പ്രേമഭക്തിയോടെ സദാ കൃഷ്ണനെ സേവിക്കുക, കൃഷ്ണന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ അവര് ഭക്തകളായി, ഉത്തമ ഭക്തകളായി അല്ലെ, ഭക്തോത്തമരായി. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പോ അത്ര ബുദ്ധിശക്തി ഒന്നുമില്ല, കുറെ വൈദിക സാഹിത്യങ്ങൾ പഠിക്കുക അല്ലെ, ജ്ഞാനമാർജിക്കുക, അതിനൊന്നുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭഗവത് സേവനത്തില് നിർവ്യാജം നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരുന്നാല് അയാൾക്ക് പുരോഗതി ഉണ്ടാവും, ഭഗവത് സന്നിധി പോകുന്നതിന് അവസരവും ഭഗവാൻ നൽകും എന്നാണ് പറയുന്നത്. ഗോപികമാരെ പോലെ ബുദ്ധിയോഗം ലഭിച്ചവരെ ഭഗവാൻ എങ്ങനെ അനുഗ്രഹിക്കുന്നു? അതാണ് 11ാമത്തെ ശ്ലോകം. തേഷാമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം തമ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ ജന്യമായ തമസിനെ അകറ്റുന്നു. ഇപ്പൊ പറയാണ്, അപ്പോ ഈ ഭക്തനെ സാധന ചെയ്ത് നിരന്തരം പരിശ്രമിക്കുന്നവരുണ്ടല്ലോ, അവരോട് ഭഗവാന് അനുകമ്പയാണ്. അങ്ങനെ അവരുടെ ഹൃദയത്തിൽ ഇരുന്ന് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനമാകുന്ന തമസ്സിനെയൊക്കെ അകറ്റും. അപ്പോ വെളിച്ചം വന്നാൽ ഇരുട്ട് തന്നെ പോകും അല്ലേ. അതാ അവിടെ പറയണേ. ഒരു വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ കൃഷ്ണൻ എപ്പോഴും വാഴുന്നുണ്ട്. സൂര്യ തേജസ്വിയായ അവിടുത്തെ സാന്നിധ്യത്തിൽ അജ്ഞാന അന്ധകാരം ഉടൻ നീങ്ങിപ്പോകുന്നു. ഇങ്ങനെയാണ് ഭഗവാൻ ശുദ്ധ ഭക്തജനത്തോടുള്ള വിശേഷ കാരുണ്യം കാട്ടുന്നത്. ഇപ്പൊ എന്താണ്? ഇപ്പോ ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാൻ എപ്പോഴും ഉണ്ടാവും. സൂര്യ തേജസ്വിയായിട്ട്
അങ്ങനെ ആ ഭഗവാൻ തേജസ്വിയായിട്ട് ഹൃദയത്തിലുണ്ടെങ്കിൽ പിന്നെ അജ്ഞാന അന്ധകാരമൊക്കെ ഉടനെ നീങ്ങിപ്പോകും. അതാണ് ശുദ്ധ ഭക്തനോടുള്ള ഭഗവാന്റെ കാരുണ്യം എന്ന് പറയാണ്. ഇനി മൂന്നാമത്തെ വിഭാഗത്തില് 12 മുതൽ 18 വരെ ശ്ലോകങ്ങളിലെ അർജുനൻ മുന്നധികാരികളെ സൂചിപ്പിക്കുന്നു. അങ്ങനെ കൃഷ്ണനെ ദിവ്യ പുരുഷനായി സ്ഥിരീകരിക്കുന്നു. കൃഷ്ണന്റെ മഹത്വങ്ങൾ കൂടുതൽ കേൾക്കാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കാനും അവനെ ഓർക്കാനും കഴിയും. അല്ലെങ്കിൽ കൃഷ്ണൻ അജ്ഞാതനായി തുടരും. ഭഗവാനെ കുറിച്ച് അറിയണം നമ്മള്. 12 13 ശ്ലോകങ്ങളാണ്. ഭഗവാൻ പരമാത്മാവ് തന്നെ എന്ന് പരമാത്മാവ് കൃഷ്ണൻ തന്നെയാണെന്ന് അർജുനൻ അറിയാണ്. അപ്പൊ പറയാണ്, അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവമജം വിഭും ആഹുസ്ത്വാമൃഷയ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവിബ്രവീഷിമേ. പറയാണ്, അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. പറയാണ്, അങ്ങാണ് പരമദിവ്യോത്തമ പുരുഷൻ. പരമധാമം, പവിത്രമായത്, നിരപേക്ഷ തത്വം എല്ലാം ഭവാനാണ്. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഭഗവാൻ സനാതനനാണ് അല്ലേ? അഭൗതികൻ, ആദിപുരുഷൻ, അജൻ, മഹാൻ, ജനനമില്ലാത്തവൻ അല്ലേ? ഇപ്പോൾ അങ്ങ് സ്വയം എല്ലാ ഋഷികളും ഊന്നി പറയുന്നുണ്ട് ഇക്കാര്യം. അങ്ങിപ്പോൾ സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്തു. എന്താ പറയണേ? ആ ഭഗവാന്റെ ആ സർവോന്നതമായിട്ടുള്ള ആ സ്റ്റാറ്റസ് കൃത്യമായിട്ട് അർജുനൻ മനസ്സിലാക്കി. ഇവിടെ പറയാ, അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ അല്ലെ? അങ്ങ് പരമസത്യമാണ്. പരമമായ സ്ഥാനവും ശുദ്ധമായ ഭൗതികത കൊണ്ട് മലിനമാകാത്തതാണ്. പരമസത്യമാണ്. അങ്ങൊരു വ്യക്തിയാണ്. പരമോന്നത ആസ്വാദകനാണ്. പിന്നെയോ, നിത്യനാണ്, അതീന്ദ്രിയനാണ്, ആദിദേവൻ, ജനരഹിതൻ, ജനനം ഇല്ല, സർവോന്നതൻ, വിഭുവാണ്. നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ എന്ന് എല്ലാ ആചാര്യന്മാരും സ്വീകരിച്ചു ഭഗവാനെ. അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്തു. ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അതൊക്കെയാണ്. അങ്ങനെയാണ് അല്ലെ? പരം ബ്രഹ്മ പരം ധാമമാണ്, പവിത്രമാണ്, പരമമാണ് ഭഗവാൻ. പുരുഷൻ, ശാശ്വതൻ, ആദിദേവൻ, അജൻ എല്ലാമാണ്. ഇത് മുമ്പ് മുനിമാര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ അങ്ങും എന്നോടിത് പറയുന്നു. അർജുനൻ ഇവിടെ പറയുന്നതെല്ലാം ഭഗവത് കാരുണ്യത്താൽ മാത്രമാണ്. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ 2 ശ്ലോകങ്ങളിലെയും പ്രസ്താവനകൾ അതേപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെയാണ് പാരമ്പര്യം അഥവാ ഗുരുശിഷ്യ പരമ്പരാ രീതി എന്ന് പറയുന്നത്. ഈ ഗുരുശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പൊ എന്താ ഇവിടെ പറയണേ? ഇപ്പൊ ഒരു പ്രാമാണികമായിട്ടുള്ള ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരണം. അപ്പോഴാ നമുക്ക് ജ്ഞാനം ശരിയായിട്ട് കിട്ടുക അല്ലെ? ഗുരു കാരുണ്യത്താലെ. ഒരു പിതാവ് കുഞ്ഞിനെ കൈപിടിച്ച് നടത്തിക്കുന്ന പോലെ ഭഗവാൻ നമുക്ക് മാർഗനിർദ്ദേശം നൽകി മുന്നോട്ട് നയിക്കുകയാണ്. ഇപ്പൊ പറയാണ് അർജുനനോട്, എല്ലാം ഭഗവത് കാരുണ്യത്താലാണ് നടക്കണത്. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണം എന്നുണ്ടെങ്കിലും ഈ 2 ശ്ലോകങ്ങളിൽ പറഞ്ഞ ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം. ഭഗവാൻ ആരാണ് അല്ലേ? ഭഗവാൻ പരബ്രഹ്മമാണ്, പരമധാമമാണ്, പവിത്രമാണ് അല്ലേ? അജനാണ്, സനാതനനാണ്. അങ്ങനെയെല്ലാം ഭഗവാനെ മനസ്സിലാക്കണം. ഭഗവാൻ എന്ന സത്യത്തെ അറിഞ്ഞു. മറ്റൊരു സത്യവും ഞാൻ അറിഞ്ഞു എന്ന് അർജുനൻ. സർവമേതധൃതം മന്യേ യന്മാം വദസി കേശവ നഹിതേ ഭഗവൻ വ്യക്തിം വിദുർദേവാനദാനവാ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ സാധിക്കില്ല. പറയാണ് കൃഷ്ണ, അങ്ങ് പറഞ്ഞതൊക്കെ ഞാൻ അതേപടി മനസ്സിലാക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. ദേവന്മാർക്കോ ദാനവർക്കോ ഒന്നും അങ്ങയുടെ വ്യക്തിത്വം ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയാണ്.
അവിശ്വാസികളും ആസുരബുദ്ധികളായവർക്കൊന്നും ഭഗവാനെ അറിയാൻ സാധിക്കില്ല, അല്ലേ? ഇപ്പൊ ശ്രീല പ്രഭുപാദ് ആദ്യകാലത്ത് ബോസ്റ്റണില് ചെന്ന സമയത്ത് അവിടുത്തെ ചെറുപ്പക്കാരോട് പറയാണ്, നിങ്ങൾ കൃഷ്ണഭക്തിയിലേക്ക് വരണം, 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യണം എന്ന് പറയാ. എന്തൊക്കെയാണത്? നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്. അപ്പൊ ഈ 4 പ്രിൻസിപ്പിൾസും റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നിങ്ങൾ ഫോളോ ചെയ്യണം, നാമം ജപിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ കേട്ട എല്ലാരും പറഞ്ഞു, സ്വാമിജി ഇതൊന്നും ഇവിടെ നടക്കില്ല, നിങ്ങൾ വേഗം തന്നെ വീട്ടിൽ പോയിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ ഒരു വർഷം ഒരു വിജയവും ഉണ്ടായില്ല. അങ്ങനെ തിരിച്ചു പോരാൻ വേണ്ടി പലവട്ടം ഷിപ്പിംഗ് കമ്പനിയിൽ എത്തിയിട്ട് ടിക്കറ്റിനെ കുറിച്ച് ചോദിക്കും, ഇന്ത്യയിലേക്ക് മടങ്ങാൻ. വീണ്ടും അവിടെ സങ്കീർത്തനം നടത്തും, പ്രീച്ചിങ് തുടരും. അങ്ങനെ ഷിപ്പിംഗ് കമ്പനിയിലെ ആള് ചോദിക്കും, സ്വാമിജി എപ്പോഴും എൻക്വയറി ചെയ്യും, എന്നാൽ അങ്ങ് മടങ്ങുന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ അത് ഒരു മോർണിംഗ് വാക്കിന്റെ സമയത്ത് ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു ഇൻസിഡന്റ് ആണ് പ്രഭുപാദ്. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന് മാത്രമേ പരമാത്മാവിന്റെ യഥാർത്ഥ രൂപത്തെ അറിയൂ. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിയുത സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആസുര സ്വഭാവികൾക്കും നിരീശ്വരന്മാർക്കും അദ്ദേഹത്തെ അറിയാൻ കഴിയില്ല. അപ്പൊ ഭഗവാനെ അറിയാൻ ആർക്കേ പറ്റൂ? ഭക്തന്. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. നമുക്കറിയാലേ, ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദതേ. ഇവിടെ ഒന്ന് വ്യത്യസ്തമായിട്ടാ പറയണേ. ഒന്നാമത്തെ വ്യക്തിശൂന്യ ബ്രഹ്മം, രണ്ടാമത് സ്ഥാനീയ പരമാത്മാവ്, മൂന്നാമതോ ഭഗവാൻ. ഇങ്ങനെ 3 ഭാവങ്ങളാണ് ഭഗവാനെ സാക്ഷാത്കരിക്കപ്പെടുന്നതിന്. ഹരേ കൃഷ്ണ. 16. ഇനിയും പരമാത്മ തത്വത്തെ പറയൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മവിഭൂതയ യാഭിർവിഭൂതിഭിർലോകാനിമാം സ്വാം വാപ്യതിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. പറയാണ്, അങ്ങയുടെ വിഭൂതികളെ ഈ ലോകം ആകെ വ്യാപിച്ചു കിടക്കുകയാണ്, എനിക്ക് അതൊക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരൂ എന്ന് അർജുനൻ പറയാണ്. എങ്ങനെ പരമാത്മാവിനെ അറിയാം? അതാ 17ാമത്തെ ശ്ലോകത്തില്, കഥം വിദ്യാമഹം യോഗിം സ്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. പറയാണ്, യോഗേശ്വരനായ കൃഷ്ണനല്ലേ അങ്ങ്, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. പിന്നെ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. ഇനിയിപ്പോ എന്താ പറയാ, ത്രിഭംഗ ശ്യാമസുന്ദര രൂപമാണോ, അതോ ചതുർഭുജ രൂപത്തിലാണോ, അല്ലെ, ഏതിലാണ് ഞാൻ ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്ന് അർജുനൻ ഇപ്പോൾ ബോധമുദിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് അറിയേണ്ടത് സാധാരണ ജനങ്ങൾക്ക് സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്തു പദ്ധതികൾ സ്വീകരിക്കണമെന്നാണ്. അപ്പോ അർജുനന് ഭഗവാന്റെ സർവജ്ഞത്വം മനസ്സിലായി, ബോധ്യമായി കഴിഞ്ഞു പൂർണ്ണമായിട്ട്. ഇനി എന്താ അദ്ദേഹം ഉദ്ദേശിക്കണേ? സാധാരണ ജനങ്ങൾക്ക് ഈ സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്ത് പദ്ധതികൾ സ്വീകരിക്കണം, അതിനെക്കുറിച്ചാണ് അദ്ദേഹത്തിന് ഇപ്പോ ചിന്ത ഉള്ളത്. ഭവ എന്നാൽ ഭൗതിക വിഷയങ്ങളിൽ എന്നർത്ഥം. ഭവ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭൗതിക വിഷയങ്ങൾ. ഭൗതികവാദികൾക്ക് കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന ഗ്രഹിക്കാനാവാത്തത് കൊണ്ട് അവർ ഭൗതികങ്ങളായ ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്നറിയാൻ ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കണം. അവിടെ എന്തോ ഒരു സെന്റൻസിൽ വ്യത്യാസം. ആത്മ തത്വത്തെ അറിയാൻ വീണ്ടും ആഗ്രഹിക്കുകയാണ് അർജുനൻ. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി പറഞ്ഞു തന്നാലും. പറയാണ്,
അങ്ങയെപ്പറ്റി കേട്ടിട്ട് മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ, കൂടുതൽ കൂടുതൽ ആസ്വദിക്കാൻ തോന്നാണ്. ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റിയൊക്കെ എനിക്ക് വീണ്ടും വിശദമായിട്ട് ഇനി പറഞ്ഞു തരണം എന്ന് പറയാണ്. പ്രധാനപ്പെട്ട വിഭൂതികളെ പറയാം എന്നപ്പോ ഭഗവാൻ പറയാണ്. കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്തും അമൃതോപമം തന്നെ. പ്രായോഗിക പരിശീലനം കൊണ്ട് സാധിക്കാവുന്നതാണ് ഈ അമൃത ആസ്വാദനം. ആധുനിക കഥകൾക്കും നോവലുകൾക്കും ചരിത്രങ്ങൾക്കും അതീന്ദ്രിയങ്ങളായ ഭഗവത് ലീലകളെ കുറിച്ചുള്ള വിവരണങ്ങളുമായി വലിയ വ്യത്യാസമുണ്ട്. ഭൗതിക കഥാശ്രവണം കാലക്രമേണ മടുപ്പുണ്ടാക്കുമെന്നിരിക്കെ കൃഷ്ണ കഥകൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മതി വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ ലീലകള് എത്ര കേട്ടാലും നമുക്ക് മതി വരില്ല അല്ലെ. ഭൗതികമായ കാര്യങ്ങളൊക്കെ കേട്ടാൽ മടുപ്പ് വരും അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ ഉണ്ണിക്കണ്ണൻ വെണ്ണ കഥയൊക്കെ 5 വയസ്സുള്ളപ്പോ കേട്ടതാ അല്ല, കേൾക്കാറുണ്ട്. അവിടുന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഇപ്പൊ കേൾക്കാറുണ്ട്. ബോറടിക്കണില്ല. ഇപ്പോഴും കേൾക്കുമ്പോ നമുക്ക് ബോറടിക്കില്ല അല്ലെ ഭഗവാന്റെ ലീലകള്. അപ്പോ ഭഗവാൻ പറയാണ്, കൃഷ്ണൻ തന്റെ അതിരുകളില്ലാത്ത സർവ്വവ്യാപിയായ ഐശ്വര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവരിക്കുന്നു. ഭഗവാന്റെ ഐശ്വര്യങ്ങൾക്ക് പേരിടുകയും എന്റെ ഈ ഐശ്വര്യങ്ങൾ ഭഗവാന്റെ മഹത്വത്തിന്റെ ഒരു അംശത്തെ സൂചിപ്പിക്കുന്നുവെന്ന് വിശദീകരിക്കുകയും. എന്തെന്നാൽ ഭഗവാൻ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച്. ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം, ഒരു അംശശക്തിയാണ് ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ നിലനിർത്തുന്നത് എന്നറിയണം. പ്രധാനപ്പെട്ട വിഭൂതികളെ പറയാം എന്ന് ഭഗവാൻ പറയാണ്. ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. അപ്പൊ മുഴുവൻ വിഭൂതികളും പറയാനാണ് അർജുനൻ പറഞ്ഞത് അല്ലേ. പറഞ്ഞു. പക്ഷെ ചില പ്രധാനപ്പെട്ട വിഭൂതികൾ പറഞ്ഞു തരാം. എല്ലാം വിസ്തരിച്ച് പറയാൻ തുടങ്ങിയാൽ തീരില്ല. വിസ്തരിക്കാൻ നിന്നാലേ അതിന് അവസാനം ഇല്ല. മത്ത പരതരം നാന്യ കിഞ്ചിദസ്തി ധനഞ്ജയ, ഞാനല്ലാതെ ഈ ലോകത്ത് ആരുമില്ല ധനഞ്ജയ എന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മള് ഒരു ചോദ്യം ചോദിക്കുക, വൈകുണ്ഠത്തിലേക്ക് പോവാനാണോ എളുപ്പം, അതോ നരകത്തിലേക്ക് പോവാനാണോ എളുപ്പം? എന്താ തോന്നണേ? വൈകുണ്ഠത്തിലേക്ക് പോവാനാണ് എളുപ്പം അല്ലേ. അതെ. അതായത് വൈകുണ്ഠത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് കാര്യം മാത്രം ചെയ്താൽ മതി അല്ലേ. എന്ത് വേണം? നാമം ജപിക്കുക, അതുപോലെ ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ആലപിക്കുക, ഭഗവാനെ കുറിച്ച് പഠിക്കുക, ശാസ്ത്രങ്ങൾ പഠിക്കുക അല്ലെ, ഭഗവത് സേവനം ചെയ്യുക, ഭഗവാന് അർപ്പിച്ച് നൈവേദ്യം സമർപ്പിച്ചതിന് ശേഷം മാത്രം പ്രസാദമായിട്ട് ആഹാരം കഴിക്കുക. ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് വൈകുണ്ഠത്തിൽ പോകാം. എന്നാലോ നരകത്തിൽ പോവാണെങ്കിൽ എന്താ വേണ്ടേ? ആളുകളെ ഉപദ്രവിക്കണം, മോഷ്ടിക്കണം, കൊല്ലണം അല്ലേ, അങ്ങനെ നശിപ്പിക്കണം എല്ലാ കാര്യങ്ങളും അല്ലെ, മൃഗഹത്യ ചെയ്യണം. എന്നാല് പോവാൻ പറ്റുള്ളൂ നരകത്തിലേക്ക്. എന്തൊരു ടഫ് ജോലികളൊക്കെ ചെയ്യണം, എന്നാലേ നരകത്തിൽ പോവാൻ പറ്റുള്ളൂ. അപ്പൊ സ്വർഗത്തിൽ പോവാനോ സിമ്പിളായിട്ട് കുറച്ച് കാര്യം മാത്രം ചെയ്താൽ മതി. സർവേശ്വരന്റെ ദിവ്യ വിഭൂതികളെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കാനായാല് ആശങ്കകളില്ലാതാവും, ഭയം ദുഃഖം ഒക്കെ ഒഴിയും. അന്തര്യാമിയായിട്ടുള്ള ആ പ്രഭുവിന്റെ മാഹാത്മ്യത്താലെ അല്ലെങ്കിൽ കാരുണ്യത്താലെ നമ്മളൊക്കെ ഇപ്പോ സുഖമായിട്ടായിരിക്കണേ. നമുക്ക് കിട്ടിയിരിക്കുന്ന കഴിവുകള് അല്ലെ എല്ലാം ഭഗവാനാൽ നൽകപ്പെട്ടതാ. അപ്പോ അങ്ങനെ ഇവിടം ദുഃഖമയമാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. അപ്പോ തെറ്റിദ്ധാരണ ആയാല് ഇതൊക്കെ ദുഃഖദുരിതമായി മാറും. അതല്ലെങ്കിൽ ജഗദേവ നന്ദനവനം ഭവേത് എന്ന ഭാവന നമുക്ക് കൈവരും. ഹരേ കൃഷ്ണ.
ഇവിടെ പ്രാധാന്യത എന്ന പദം പ്രത്യേകം ശ്രദ്ധേയമാണ്. എണ്ണമറ്റ ഭഗവത് ഭാവങ്ങളിൽ പ്രാധാന്യമുള്ള ചിലതേ ഇവിടെ വിസ്തരിക്കുന്നുള്ളൂ. അവയെല്ലാം ഗ്രഹിക്കുവാൻ സാധ്യമല്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെ ആണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമരകോശത്തിൽ വിഭൂതിക്ക് അസാമാന്യമായ ഐശ്വര്യം എന്ന് അർത്ഥം കൽപ്പിച്ചിട്ടുണ്ട്. വിഭൂതിയുടെ അർത്ഥം എന്താ പറഞ്ഞേക്കണേ? അസാമാന്യമായ ഐശ്വര്യം എന്നാണ് പറഞ്ഞേക്കണത്. ഹരേ കൃഷ്ണ. ഞാൻ തന്നെയാണ് എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന പരമാത്മാവ് എന്ന് പറയാണ്. അഹമാത്മാ ഗുഢാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. ഭഗവാൻ പറയാണ്, ജീവജാലങ്ങളെ എല്ലാം ചലിപ്പിക്കുന്നത് ഞാനാണ് അല്ലെ. ഇപ്പൊ ലയിക്കുന്നത് ഭഗവാനിൽ തന്നെയാണ്. ജീവജാലങ്ങളെ മുഴുവൻ ചലിപ്പിക്കുന്ന ആത്മാവ് അതും ഞാൻ തന്നെയാണ് എന്ന് പറയാണ്. ആത്മ അനുഭവം ഉണ്ടാവാൻ നിരന്തരമായിട്ട് നമ്മൾ ശ്രമിക്കണം അല്ലെ. ലൗകികനെ സംബന്ധിച്ച് ശ്രവണമാണ് ശ്രേഷ്ഠമായിരിക്കുന്ന കാര്യം. ആവർത്തന വിരസതയില്ലാതെ നിരന്തരം ശ്രവിക്കണം. എല്ലാം ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ ഇതറിഞ്ഞാല് എല്ലാവരോടും ഒരേ നിലയിൽ പെരുമാറാൻ നമുക്ക് സാധിക്കും. ഈ പ്രപഞ്ചത്തിലെ എല്ലാവരിലും ഭഗവാനാണ് ഉള്ളത് അല്ലെ. അങ്ങനെ അത് ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമുക്ക് സമാധാനം ഉണ്ടാവുക. ചരാചരാത്മാവായിട്ടുള്ള ഭഗവാൻ എല്ലാവരിലും ഭഗവാൻ ശക്തി തന്നെയാണ് എന്നറിയാം. ശ്രേഷ്ഠമായത് എന്തും ഭഗവാനാണെന്ന് ആദ്യം ഉറപ്പിക്കുക. പിന്നീട് എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും ഭക്തന്. അമാവാസി രാത്രി പോലെ നമ്മുടെ മനസ്സ് അന്ധകാരത്തിൽ മൂടിയിരിക്കുകയാണ്. കൃഷ്ണൻ സൂര്യനെ പോലെ ആകുന്നു അല്ലെ. അന്ധകാരത്തെ ഒക്കെ മാറ്റും. സ്നേഹപൂർവം ഭഗവാനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനവും അല്ലെ, എന്താ പറയാ, സ്പിരിച്വൽ ഇൻസ്പിരേഷൻ അതും നമ്മുടെ ഉള്ളിൽ വരും. അജ്ഞാനം നീങ്ങും. അജ്ഞാനജം തമ, ഞാൻ ആ തമസിനെ, അജ്ഞാനമാകുന്ന തമസിനെ ഞാൻ പ്രകാശിതമായിട്ടുള്ള ഞാൻ വന്നിട്ട് ആ അജ്ഞതയൊക്കെ നശിപ്പിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഗുഡാകേശം എന്നതിന് നിദ്ര, തമസിനെ ജയിച്ചവൻ എന്നർത്ഥം. അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാൻ നാനാരൂപങ്ങളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുവാൻ കഴിയില്ല. അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനാകയാൽ പരമദിവ്യോത്തമ പുരുഷൻ തന്റെ വിവിധ ഐശ്വര്യങ്ങളെ പറ്റി വിവരിച്ചു കൊടുക്കാൻ സമ്മതിക്കുന്നു. അർജുനൻ എങ്ങനെയുള്ള ആളാണ്? അന്ധകാരത്തിന് അതീതനായി അല്ലെ, ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ അജ്ഞാന അന്ധകാരമൊക്കെ പോയി കഴിഞ്ഞ ആളാണ് അല്ലെ, ശുദ്ധഭക്തനാണ് അർജുനൻ. അതുകൊണ്ട് വിവിധ ഐശ്വര്യങ്ങളെയൊക്കെ വിവരിച്ചു കൊടുക്കുകയാണ് അർജുനൻ. ഇപ്പൊ ഇവിടെ നിർത്താം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് ഈ ജീവാത്മാക്കളുടെ 25 പൂർവ്വ പിതാക്കൾ ആരെല്ലാം എന്നുള്ളത് ഈ ക്വസ്റ്റ്യൻ ആൻസറിനകത്തുള്ളതാ. അതെ, സപ്തർഷികള്, അതുപോലെ 4 സനത് 4 കുമാരന്മാർ, മഹർഷിമാര്, 7 മഹർഷിമാര്, പിന്നെ 4 കുമാരന്മാര്, പിന്നെ 14 മനുക്കള്. 14 പേരെ മനുക്കൾ അല്ലേ. പിന്നെ ബ്രഹ്മാവെന്ന് ആദ്യം ഹിരണ്യഗർഭൻ എന്ന് പേരുള്ള ബ്രഹ്മാവ് എന്ന് പറഞ്ഞു, അതുണ്ടോ?
അതൊക്കെ ഇതില് പെട്ടു, സപ്തർഷികളിൽ പെട്ടു. ആ ആ എനിക്ക് കൂടെ പറയാമോ? എന്താ? സപ്തർഷികൾ എനിക്ക് കൂടെ പറയാമോ? ഒരിക്കൽ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. സപ്തർഷികൾ 7 പേര്, മഹർഷിമാര് 4, അതായത് സനകൻ, സനന്ദനൻ, സനാതനൻ, സനൽകുമാരൻ, ഉം, പിന്നെ 14 മനുക്കൾ. ഉം. സ്വയംഭൂ, സാരോചിഷ, ഉത്തമൻ, താമസ, ചാക്ഷുഷ, വൈവ, സ്വത, ദക്ഷ സാർവണി, ബ്രഹ്മ സാർവണി, ധർമ്മ സാർവണി, രുദ്ര സാർവണി, ദേവ സാർവണി, ഇന്ദ്ര സാവർണി, സാവർണി. സാർവണി, സോറി. കുമാരന്മാര് പറഞ്ഞതാ. സനകൻ, എത്ര പേര്? സനന്ദനൻ, സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ. ആദ്യം ഒന്നാമത്തെ തൊട്ട് ചോദ്യം നോക്കുന്നില്ലേ? ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം എന്താണ്? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞവൻ. അതെ. പിന്നെ പ്രപിതാമഹൻ ആരാണ്? പിതാമഹൻ ബ്രഹ്മാവ്, പ്രപിതാമഹൻ ഭഗവാൻ കൃഷ്ണൻ. ചതുശ്ലോകങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത് 4ാമത്തെ ചോദ്യം. അത് ഈ അൽ- 12ാമത്തെയും 13ാമത്തെയും ആണോ? അല്ലല്ല, 8 മുതൽ 11 വരെ 8 എന്ന് മുതൽ പറഞ്ഞില്ലേ? 11 വരെ. ഞാൻ പകുതിയായിട്ടാ ക്ലാസ്സിൽ കയറി കേട്ടോ. ശ്ലോകം 8 മുതൽ 11 വരെ. 9, 10, 11. ബൈഹാർട്ട് ചെയ്യും മാതാജി. 8 മുതൽ 11 വരെ ബൈഹാർട്ട് പഠിച്ചൂടെ? പിന്നെന്താ പഠിക്കണം. അത് എന്താ പഠിക്കാൻ പറയാത്തേന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ പേടിച്ചിട്ട് പിന്നെ ക്ലാസ്സിൽ വരാണ്ടിരിക്കും. അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഭഗവത്ഗീതയിലെ രത്നങ്ങളാണ് അതൊക്കെ. ഭഗവത്ഗീത ഒരു ജ്വല്ലറി, ഒരു മാലയാണ്, നെക്ലസാ വിചാരിക്കുക. ആ നെക്ലസിലത്തെ രത്നങ്ങൾ പതിച്ചേക്കണതാണ് ഇതൊക്കെ. മാതാ അത് 4 കൂടെ ഒന്ന് ചൊല്ലിയിട്ട് തരുമോ? ചൊല്ലിയിടാലോ. മാതാ ഒന്ന് ചൊല്ലിയിട്ട് തന്നാൽ നമുക്കത് കേട്ട് പഠിക്കാം. ഓക്കെ. വോയിസ് ഇട്ടാ മതി. ഓക്കെ. അടുത്തത് ശിവന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണെന്നാണ് നാരായണ ഉപനിഷത്തിൽ പറയുന്നത്. ഭഗവാന്റെ നെറ്റിയിൽ നിന്ന്. അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? പരമദിവ്യോത്തമ പുരുഷനാണ്. പരംബ്രഹ്മ പരംധാമ. പരബ്രഹ്മമാണ്, പരമപുരുഷനാണ്. പവിത്രം, അജം, ആദിദേവം. കൊറേയുണ്ട്, 5-10 കാര്യങ്ങൾ പറയാനുണ്ട്. നിരപേക്ഷ തത്വമാണ്, സനാതനനാണ്, അഭൗതികനാണ്, ആദിപുരുഷനാണ്, അജനും മഹാനുമാണ്. അതെ. അടുത്തത് പരമതത്വത്തെ മനസ്സിലാക്കുന്ന 3 ഭാവങ്ങൾ. വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, ഭഗവാൻ. അതെ. ഭൗതിക ഭവ എന്നാൽ എന്താണ് അർത്ഥം? ഭൗതിക വിഷയങ്ങൾ. ഭൗതിക വിഷയം. അതെ. അതുവരെ അല്ലയോ മാതാജി ഇന്നത്തെ ക്ലാസ്? അതെ, ഇനി നാളത്തേലാ. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മാതാജി, ആ രാവിലത്തെ ഒരു 10:30 കീർത്തനമില്ല, അതിന്റെ ലിങ്ക് കിട്ടിയിട്ടില്ലല്ലോ. ഏതാ മാതാജി? 10:30 ഒരു കീർത്തനങ്ങൾ ചൊല്ലുന്നില്ലേ? കീർത്തനത്തിന്റെ ക്ലാസിന്റെ ലിങ്ക് അല്ലേ? അത് കിട്ടിയിട്ടില്ല മാതാജി. ഇട്ടോളൂ ഗ്രൂപ്പില്. റീന മാതാജിക്ക് ഇടോ? ഇടാം മാതാജി. ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലിങ്ക് ഇടണോ? ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിന്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിന്റ് ആയിട്ടുണ്ട്, പക്ഷെ കിട്ടുന്നില്ല മാതാജി. ജോയിൻ ആയിട്ടുണ്ടാവില്ല. ഇല്ല, ലിങ്ക് അത് മാത്രം ലിങ്ക് ഇതാക്കിയാൽ മതിയല്ലോ. ഓരോ ഗ്രൂപ്പിലും ഇടണ്ടേ ലിങ്ക്? ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി മാതാജി. ഗ്രൂപ്പ് ജോയിൻ ചെയ്തിട്ട് കിട്ടുന്നില്ല മാതാജി. റീന മാതാജി, കിട്ടുന്നില്ല. അതെന്താ? നോക്കട്ടെ കേട്ടോ, നോക്കാം.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും? ഇത് രാവിലത്തെ മംഗളാരതിയിൽ കയറുക, ഭാഗവതം ക്ലാസ് കേൾക്കുക, നാമം ജപിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഭക്തിയിലൊക്കെ പുരോഗമിക്കട്ടെ പെട്ടെന്ന് തന്നെ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. മാതാജി. മംഗളാരതിയില് മലയാളികളിൽ മാതാജി കൂടുതലുള്ളത് 207 പേരുന്നല്ലേ ആ ഉണ്ടായിരുന്നു. അതെ അതെ, നല്ലതല്ലേ അത്. നമുക്ക് ക്രെഡിറ്റ്. ഹിന്ദിയിലൊക്കെ ഒരുപാട് പേരുണ്ട്, പക്ഷെ വരണവര് എത്ര ഉള്ളൂ നോക്കൂ. കുറവുള്ളത് ശരിക്കും. ഉം. അത് എത്ര മണിക്കാ മാതാജി? 4:30, 4:30. ഓ, ഈ ലോകത്തുള്ള എല്ലാ ഇസ്കോൺ അമ്പലങ്ങളിലും 4:30 മംഗളാരതി. 4:30 എന്നുള്ളൊരു സമയമുണ്ടോ? എല്ലാ ക്ഷേത്രങ്ങളിലും മംഗളാരതിയാ. ഇസ്കോൺ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് അല്ലേ? എല്ലാ രാജ്യത്തും ഉണ്ട് ടെമ്പിള്. ശ്രീല പ്രഭുപാദ് ഉള്ളപ്പോ തന്നെ 108 ക്ഷേത്രങ്ങൾ ലോകമെമ്പാടുമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ കണക്കില്ലാത്ത അത്രയ്ക്ക് ടെമ്പിൾസ് ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെ ആ തപശ്ചര്യ പോലെ ഇങ്ങനെ ഒരു സംസ്ഥ, ആ ഒരു സമിതിയുടെ കീഴിൽ നമ്മൾ പ്രവർത്തിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, സേവനം ചെയ്തു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആത്മീയ പുരോഗതി കൈവരിക്കാൻ പറ്റും. മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ ചിട്ട അനുസരിച്ച് പറഞ്ഞു മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ തന്നെ 4 യമനിയമങ്ങൾ പാലിക്കണം. മദ്യം കുടിക്കണം, അങ്ങനെയുള്ളവരെയൊക്കെ ഒന്നും ഇവിടെ അങ്ങനെ മെമ്പർഷിപ്പ് കിട്ടുകയില്ല. അപ്പൊ അതൊക്കെ ശരിയായിട്ട് പാലിക്കണം. അങ്ങനെ ആഹാരത്തിലൊക്കെ നിയന്ത്രണം വേണം. മത്സ്യമാംസാദികളൊന്നും കൂട്ടാൻ പാടില്ല. അങ്ങനെയുള്ള നിയന്ത്രണമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ്. അപ്പൊ അതൊക്കെയും നമ്മുടെ ആ സാത്വിക ഗുണത്തിനെ വർദ്ധിപ്പിക്കാനുള്ളതാണ്. അങ്ങനെ നമുക്ക് ഭക്തിയിൽ ഉയരാൻ പെട്ടെന്ന്